ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു AJ വ്ളോഗ്സ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ ഒരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ്. ഇന്ന് നമ്മളുള്ളത് ഒരു ഫാമിലാണ്. അതൊരു വെറും ഫാമല്ല, ഗോഡ് ഫാം. അതെ, നമ്മൾ ആടുകളെ വളർത്തുന്ന ഒരു കേന്ദ്രമാണ് ഇത്. എൻ്റെ ഉപ്പയുടെ ഫ്രണ്ടായ ഹമീദ് ഖായും കൂട്ടരും തുടങ്ങിയ ഒരു സംരംഭമാണ്. 2 ആടിൽ തുടങ്ങി ഇപ്പോൾ 20ഓളം ആടുകളുള്ള വലിയൊരു സംരംഭം തന്നെയാണ് ഇത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. Wait for them to ask you who you know. ഇതാ ഗായ്സ്, നമ്മുടെ നേതാവ് ഹമീദ് ഖാ അതാ പ്ലാപ്പിലേക്ക് ആയിട്ട് വരുന്നുണ്ട് ഗായ്സ്. രാവിലെ ഉണ്ട് പിണ്ണാക്കേണ്ടതൊക്കെ ഞങ്ങളിപ്പോൾ കാറിൽ ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഓരോന്നായിട്ട് വരും. ഒരു ഊട് വഴിയാണ് ഇപ്പോൾ ഗൈസ്, കൂടെ ഇങ്ങനെ പോകണം. ആ പ്ലോട്ടിലാണ് നമ്മുടെ ഫാം കിടക്കുന്നത്. ഓക്കെ, ചെറിയൊരു ഭയങ്കരമായിട്ട് ഒരു ഊട് വഴിയാണ്. അതിലൂടെ നമ്മൾ കയറി പോയിട്ട് വേണം അവിടെ എത്താൻ. കുറേ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, കുറേ മലേൻ്റെ മുകളിലാണ്. ഇതാണ് ഗായ്സ് നമ്മുടെ ഫാം. അടകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഉപ്പൻ്റെ കാര്യപ്പെട്ട ചങ്ക് എന്നൊക്കെ പറയാം, ഹമീദ് ഖാണ് ഇതിൻ്റെ എല്ലാം ഓളിഞ്ഞോൾ. അപ്പം അദ്ദേഹത്തിലേക്ക് ഞാൻ കൈമാറാണ്. ബാക്കി എല്ലാ വിവരങ്ങളും ഡീറ്റെയിൽസും അദ്ദേഹം പറഞ്ഞുതരും. അപ്പോൾ ഹമീദ് ഖാ തുടങ്ങാല്ലേ? നമുക്ക് തുടങ്ങാം. നമ്മുടെ ഉള്ളിലേക്ക് വരാം. നമ്മുടെ കുഞ്ഞാടുകളും വലിയ ആടുകളും ഒക്കെ ഉണ്ട്. കയറി അടയ്ക്കണം. അപ്പോൾ തിരിച്ചു പോകും. ഇവർ നമ്മുടെ ചങ്കാണ്. ഈ ചങ്കായ ആടുകൾ അല്ല, കുത്തൊന്നുമില്ലേ? ഇല്ല അതവർ പേടിച്ചില്ല. ഹമീദ് ഖാ ഒക്കെ ഈ ആടുകളെല്ലാം വെറും ഒരു ആടുകളല്ല, അദ്ദേഹത്തിന് മക്കൾ പോലെ തന്നെയാണ്. കുട്ടന്മാരാണ്. അത് ഭഗവാനും ഗീർത്തി കളിച്ചിട്ട. ശരി, ഇങ്ങോട്ട് വാ. ഹമീദ് ഖാ, ആടുകളും തുടങ്ങിയാണല്ലേ ഇത്? അതെ. എത്ര ആടുകളുണ്ട്? അത് നമുക്ക് 15 ആടുകളുണ്ട് ഇവിടെ. നമ്മളെ കുട്ടന്മാരാണിത്. നമ്മുടെ കുട്ടികളും കുട്ടകന്മാരുമായ ആടുകൾ. പിന്നെ ഒരു 6 ആടുകൾ ഇപ്പൊ നമുക്ക് പ്രസവിക്കാറായതുണ്ട്. അതിൽ 2 പേര് ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രസവിക്കും. 2 ആടുകൾ നമുക്ക് കറവയുള്ളതുണ്ട്. അവരെ കറക്കും, എന്നിട്ട് ഇവിടെ ആവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കും. പുറത്തേക്കൊന്നും ഇപ്പോൾ പാല് കൊടുക്കുന്നില്ല. ഞങ്ങളുടെ ഒരു ബൃഹത് പദ്ധതിയാണ് ഈ പദ്ധതി. പിന്നെ നമ്മൾ ആടുകൾ വളരുന്നതനുസരിച്ച് ഇനിയിപ്പോൾ 6 ആടുകൾ പ്രസവിച്ച് കഴിഞ്ഞാൽ പാല് നല്ലോണം ഉണ്ടാകും. ആ പാലെടുത്ത് നമ്മുടെ ഈ നാട്ടിൽ തന്നെ വിതരണം ചെയ്യാനുള്ള പദ്ധതിയും മറ്റും ഒക്കെ തന്നെ നമ്മുടെ ഭാവിയിലുണ്ട്. പിന്നെ വെറും ആടിൽ മാത്രം നിൽക്കുക എന്നതല്ല നമ്മുടെ ഈ ഒരു പദ്ധതി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പശു, എരുമ, പോത്ത് ഇങ്ങനെ തുടങ്ങിയ പദ്ധതികളും നമ്മുടെ പദ്ധതിയിലുള്ളതാണ്, പ്രൊജക്റ്റിലുള്ളതാണ്. അതോടൊപ്പം ഇത് 10 ഏക്കർ സ്ഥലമാണ്. നമ്മുടെ ഒരു സഹപ്രവർത്തകൻ്റെ അച്ഛൻ്റെ സ്ഥലമാണിത്. അതുകൊണ്ട് ആ സ്ഥലത്ത് നമ്മൾ മാക്സിമം മറ്റ് കൃഷികൾ അത് ചെയ്യാൻ വേണ്ട പദ്ധതികൾ ഞങ്ങൾ അവരാരംഭിച്ചു കഴിഞ്ഞു. അവരെ കൂടി തന്നെ നമ്മൾ ഈ കൃഷിയുടെ പദ്ധതികളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിന് വേണ്ട ആളുകളെയൊക്കെ അവർ നിർത്തിയിട്ടുണ്ട്. നമ്മളും അതുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമ്മുടെ. പിന്നെ അതോടൊപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള 15ഓളം ആളുകളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. നമ്മുടെ ഈ ഒരു സംരംഭവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ പല പ്രദേശങ്ങളിലുള്ള സഹപ്രവർത്തകരാണ്. അതുകൊണ്ട് അവരുടെ പ്രദേശങ്ങളിലും ഇത്തരം ചെറിയ സംരംഭങ്ങൾ ഞങ്ങൾ തുടങ്ങാൻ തന്നെയാണ് ഞങ്ങളുടെ ആലോചന. ഭാവിയിൽ ഇതൊരു വലിയ പ്രൊജക്റ്റായി, ഇതൊരു എന്താ പറയുക, ഗോഡ് ഫാം എന്നതിനപ്പുറത്ത് ഒരു ടൂറിസം
പദ്ധതിയാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് നീങ്ങണം എന്നാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഗവൺമെൻറ് അത്തരം പരിപാടികൾക്ക് വളരെ നല്ല സപ്പോർട്ടിങ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്, നൽകും. ഞങ്ങൾ ഇതുവരെ അത്തരം സപ്പോർട്ടിങ്ങിന് വേണ്ട നടപടികൾ ഞങ്ങൾ എടുത്തിട്ടില്ല, ഇനി എടുക്കുന്നുണ്ട്. അത്തരം സംഗതികൾ എടുക്കും. ഇവിടെ കുട്ടൻ, അത് ശരി. ഇവൻ കുട്ടൻ എന്ന് പറഞ്ഞാലേ ഇവൻ ജമുനാപ്യാരി ഐറ്റംസിലെ കുട്ടനാണ്. ഇവന് ഭയങ്കര കളിയാണ്. അത് നമ്മുടെ ഇവന്റെ അമ്മ ഇതിന്റെ കൂടെ തന്നെ ഉണ്ട്. അതേപോലെ ജമുനാപ്യാരി കുട്ടനാണ്. ഇദ്ദേഹവും ആ ഒരു കുട്ടൻ വർഗത്തിൽപ്പെട്ട ആടാണ്. അതുകൊണ്ട് ഇവരൊക്കെ നല്ല രീതിയിൽ വളർത്തി നല്ല ഉഷാറാക്കി അതുപോലുള്ള സംഗതികളൊക്കെ തന്നെ ഇവർക്ക് ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇവരെ ഉഷാറാക്കുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതോടൊപ്പം ഈ നാട്ടിലെ ബ്രീഡിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതും ഇവിടെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് തുച്ഛമായ ഒരു സംഖ്യയാണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിച്ചത്. ഏതായാലും അതിൻ്റെ തുടക്കമെന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ആളുകൾ ഇത് കേട്ടറിഞ്ഞ് ഈ സംഗതികളുമായിട്ടൊക്കെ മുന്നോട്ട് പോകും എന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത്തരം സംഗതികളിലേക്കൊക്കെയാണ് ഇത്തരം കുട്ടന്മാരെ നമ്മൾ വളർത്തിയെടുക്കുന്നത്. അമിത് എത്ര മെമ്പേഴ്സ് ഉള്ള സംരംഭമാണിത്? അത് നമ്മൾ 15ഓളം മെമ്പേഴ്സാണ് ഇപ്പോൾ നമുക്ക് ഉള്ളത്. ഞങ്ങൾ പിന്നെ ഈ ആടും പിന്നെ കൂടും ഒന്നായിട്ട് ഞങ്ങൾ പിന്നെ ആനക്കാമ്പുയിലെ അടുത്ത് എന്നുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ മണിയേട്ടൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൽ നിന്നാണ് ഇത് വാങ്ങിയത്. ആടും കൂടും അദ്ദേഹം മക്കളെപ്പോലെ വളർത്തി പുറത്തൊന്നും ഇറക്കാതെ ഉഷാറാക്കി നല്ല ആടുകളാക്കി വളർത്തി കൊണ്ടുവന്നിരുത്തിയതും അദ്ദേഹം ഇത് വിൽക്കാൻ വെച്ചപ്പോൾ ഞങ്ങൾ കൂടും ആടും അടക്കം ഒന്നായിട്ട് വാങ്ങിക്കൊണ്ടുവന്ന പല സ്ഥലത്തു നിന്നല്ല ഈറ്റിങ്ങളെ ശേഖരിച്ചു ഒരൊറ്റ കൂട്ടിൽ നിന്ന് ഒന്നായിട്ട് ശേഖരിച്ചു ഇവിടെ എത്തിക്കുകയാണ് ഉണ്ടായത്. ഇനി ഞങ്ങൾ ഇത് വലുതാക്കാൻ വേണ്ടി ഉള്ള ഒരു പ്രൊജക്റ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഈ കൊടിയത്തൂർ ഒരു ഫാമിൽ ഞങ്ങൾ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ഫാമിൽ പിന്നെ അവിടെ കുറച്ച് ആടുകളുണ്ട്. അതിനെ ഞങ്ങൾ ഏകദേശം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ സംരംഭം, അതായത് തുടങ്ങിയ സംരംഭം ഒരു റൂട്ടിൽ വളരെ കൃത്യമായിട്ട് കയറി കഴിഞ്ഞെങ്കിലും കുറച്ചുകൂടി കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ എന്തു ചെയ്യും, അടുത്ത മാസത്തേക്ക് മറ്റേ ആടിനെയും കൂടി കൊണ്ടുവന്ന് വളരെ വിശാലമാക്കാൻ തന്നെയാണ്. മറ്റൊരു കൂടും കൂടി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ആ ആടുകളെ കൊണ്ടുവരികയും എന്നതിന് ശേഷം 40 ദിവസത്തിന് ശേഷം ഇതിങ്ങളുടെ കൂടെ വളർത്തുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അതായത് ഏതൊരു പുതിയ മൃഗങ്ങളും വരുമ്പോൾ ആടായാലും ആരായാലും വരുമ്പം ഒരു 40 ദിവസത്തെ ക്വാറന്റൈൻ അവർക്ക് നിർബന്ധമാണ്. ആ ക്വാറന്റൈൻ നിർബന്ധമാകുന്നത് അവരിൽ പല പുതിയ അസുഖങ്ങളോ അതല്ലെങ്കിൽ ഇവരിൽ നിന്ന് അവരിലേക്കോ ഒന്നും പടരാതിരിക്കാൻ വേണ്ടിയാണ് അവരെ അങ്ങനെ നമ്മൾ ആ രീതിയിലേക്ക് ഈ പുറത്തുനിന്ന് വരുന്ന ആളുകളെ ആ അർത്ഥത്തിൽ മറ്റൊരു കൂടിലേക്ക് ആക്കിയതിന് ശേഷമേ ഇവരെ ഒന്നായിട്ടാക്കുകയുള്ളൂ. വളരെ സിസ്റ്റമാറ്റിക്കുള്ള പ്രോസസ് തന്നെയാണ്. അതെ, അതേപോലെ തന്നെയാണ് പുറത്തുനിന്ന് കാണാൻ വരുന്ന ആളുകളെ നമ്മൾ ആ ആളുകളെയും നമ്മൾ കൂട്ടിലേക്ക് വല്ലാതെ കയറ്റൂല. കൂട്ടിലേക്ക് കയറ്റാതിരിക്കുന്നത് അവർക്ക് ജലദോഷം അതുപോലുള്ള മറ്റ് പകർച്ചവ്യാധികളല്ലാത്തതുമായതുമായ അസുഖങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകാതിരിക്കാം. അപ്പോൾ അത് ആടുകൾക്ക് പെട്ടെന്ന് വരും. അത് വരാതിരിക്കാനാണ് പുറമെ നിന്നുള്ള ആളുകളെ നമ്മൾ പെട്ടെന്ന് കൂട്ടിലേക്ക് കയറ്റാതെ പുറത്തുനിന്ന് അവർ കണ്ടോളുക, പോയിക്കോളുക എന്നതാണ് നമ്മുടെ സിസ്റ്റം. ഇതാണ് ആടുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും ചോദിച്ചാൽ പറയാം. നമുക്ക് നമ്മുടെ മാൻകൊമ്പോട് കൂടിയിട്ട് നമ്മുടെ വലിയ ആട് അത് അടുത്ത ഏതാനും ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ പ്രസവിക്കും. അപ്പോൾ അതിനെ ഒന്ന് കാണാം നമുക്ക്. ഓക്കെ. അപ്പോൾ എത്ര ഇനം ആടുകളാണ് ഇവിടെ ഉള്ളത്? ഇവിടെ മലബാരിയും അടുത്ത ഒരാളാണ്. ഇത് നമ്മുടെ മാനാട്. ഞങ്ങള് മാനാട് ജവനാപ്പേരി ജില്ലപ്പെട്ട ഒരാടാണ്. നമ്മുടെ രണ്ടിനം ആടുകളാണ് ഇവിടെ ഉള്ളത്, മലബാരിയും ജവനാപ്പേരി. രണ്ടിനം ആടുകൾ. സ്ഥലം എവിടെയായിട്ടാണ് വരുന്നത് ഇത്? ഇത് ബാലുശ്ശേരി പനങ്ങാട് പഞ്ചായത്തിലെ അത്തിക്കോട് മലവാരത്താണ് നമ്മുടെ ഈ
പിന്നെ കൂടുള്ളത്, ഫാമുള്ളത്. 3 കുട്ടന്മാരും ബാക്കിയെല്ലാം പെണ്ണാടുകളുമാണ് ഉള്ളത്. പുതിയതായി പ്രസവിച്ചത് ഒരു കുട്ടിയേ ഉള്ളൂ. ബാക്കി പിന്നെ അതിനെ ഞാൻ കാണിക്കാം. അതെന്തിനാ വേറെ വേറെ കുട്ടികൾ ആക്കി കാരണം എന്താണ്? അത് ഇതിന്റെ കുട്ടിയാണ്. ഇത് തള്ളയും കുട്ടികളാണ്. ഇതും തള്ളയും കുട്ടികളാണ്. ഇത് ഓരോ കുട്ടിലും അങ്ങനെ തന്നെ അല്ലേ? ഇവന്റെ കുട്ടിയാണ് ആ അറ്റത്തുള്ള വലിയ ഇയാളുടെ കുട്ടിയാണ്. ഇത് അതിനകത്തുള്ള കുട്ടിയാണ്. അങ്ങനെ ഓരോ കുടുംബമാണ് ഈ 6 ഇതിലും ഉള്ളത്. കേറിക്കുന്നു നോക്കാം. വെള്ളം കൊണ്ടുവരുന്നത് നോക്കുക. പ്രായമൊക്കെ എങ്ങനെയാണ് ഇത് ആടുകളുടെ? പ്രായം പിന്നെ 2 വയസ്സ്, 1 വയസ്സ്, 2 മാസം. ഇത് 1 മാസം മാത്രമായ ആടാണ്. 1 മാസം ഇപ്പൊ 2 മാസം ടോട്ടലി. ഈ ആള് ഇദ്ദേഹം. ഇത് നോക്കാനൊക്കെ ആരാണ് ഉണ്ടാവല്? നമ്മുടെ കക്കോടി കിഴക്കുമുറി സ്വദേശിയായ വാസുവേട്ടൻ. വാസു പ്രദീപ് പള്ളിപ്പൊയിൽ എന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ ഈ ആടിൻ്റെ നോക്കി നടത്തുന്നത്. അദ്ദേഹം 24 മണിക്കൂറും ആടുകളുടെ കൂടെ തന്നെയാണ്. അദ്ദേഹം ഇന്ന് ഡോക്ടറെ അടുത്ത് പോയതാണ്, തിരിച്ചു വരും. ഇതാണ് നമ്മുടെ വാസുവേട്ടൻ. നമ്മുടെ ആടിനെ എടുത്തത് മുതൽ, അതായത് അതിൻ്റെ ഒരാഴ്ച മുമ്പേ, 10 ദിവസം മുമ്പേ ആടിൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മയിലുള്ളാമ്പാറയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ആനക്കാമ്പൊയിലും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവിടുത്തെ വ്യവസ്ഥകളും കാര്യങ്ങളൊക്കെ നോക്കി പഠിച്ച് വാസേട്ടൻ നമ്മുടെ കൂടെ ഫുൾ ടൈം ആടിൻ്റെ കൂടെ തന്നെയുണ്ട്. ആടിൻ്റെ ഭക്ഷണവും വെള്ളവും ഒക്കെ തന്നെ വാസേട്ടനാണ് കൊടുക്കുന്നത്. ഈ പറഞ്ഞ വാസേട്ടനാണ് നമ്മുടെ കക്കോടി പള്ളിപ്പൊയിൽ വാസു പ്രദീപ് എന്ന പേരിൽ അറിയപ്പെടുന്ന വാസു പള്ളിപ്പൊയിൽ എന്ന ആ മഹാവ്യക്തി ഇതാണ്. അതോടൊപ്പം നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് പനങ്ങാട് പഞ്ചായത്തിലെ മൃഗ ഡോക്ടർ, നമ്മുടെ അനിമൽ വിഭാഗത്തിലെ ഡോക്ടർ ജോയ് ആണ്. അദ്ദേഹം നമ്മുടെ വെസ്റ്റീൽ സ്വദേശിയാണ്. നമ്മുടെയൊക്കെ അടുത്ത് നമ്മുടെ ഒരു സുഹൃത്തും കൂടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹമാണ് നമ്മുടെ ബാക്കിയുള്ള നിർദ്ദേശങ്ങളും മറ്റു കാര്യങ്ങളും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നതും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പ് നടത്തിയിരുന്നു. തീർച്ചയായിട്ടും ആ ഒരു ക്യാമ്പിൽ നിന്നാണ് ഇത്തരം ഒരു ഫാമിൻ്റെ എല്ലാവിധ ചട്ടങ്ങളും വട്ടങ്ങളും നമ്മൾ പഠിച്ചെടുക്കുകയും ആ ക്യാമ്പിൽ 4 ദിവസം സമ്പൂർണ്ണമായി പങ്കെടുത്തതിൻ്റെ ഒരു ഉത്തേജനം നമുക്ക് കിട്ടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു ഫാം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിനുള്ള എല്ലാ പ്രോത്സാഹനവും അദ്ദേഹത്തിൻ്റെ അനിമൽ വിഭാഗവും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അവരുമായി ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ഒരു നോട്ടം എന്ന നിലക്ക് ഡോക്ടർ നമ്മുടെ കൂടെ ഉണ്ടാവും. എന്തൊക്കെ തരം ഫുഡാണ് കൊടുക്കാറ് അമീർ ഖാൻ? പിന്നെ ഫുഡുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ പിണ്ണാക്കാണ് കാര്യമായിട്ട് ചൂടാക്കിയ വെള്ളത്തിൽ കലക്കി കൊടുക്കുന്നത്. അത് രാവിലെ കൊടുക്കും, ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോൾ കൊടുക്കും, പിന്നെ വൈകിട്ടും കൊടുക്കും. ഈ ഒരു വെള്ളത്തിൻ്റെ അവസ്ഥയിൽ, ഭക്ഷണത്തിൻ്റെ അവസ്ഥയിൽ അതാണ്. പിന്നെ രാവിലെ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചപ്പ്, അതേപോലെ പിന്നെ പ്ലാവില, കാര്യമായും പ്ലാവില വെട്ടി അത് നന്നായിട്ട് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അത് കൊടുക്കും. പ്ലാവില ഉച്ചക്കും കൊടുക്കും, രാത്രിയിലും കൊടുക്കും. പിന്നെ വളരെ ദുർലഭമാണ് അഴിച്ച് പുറത്ത് കൊണ്ടുപോയിട്ട് തീറ്റിക്കുന്ന പരിപാടി. അപ്പോൾ അതുണ്ട്, ഇല്ലായല്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ 1-2 ആളുകൾ അധികം നമ്മുടെ ഫാമിൽ നമ്മുടെ ടീം എത്തുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഈ ആടിനെ മൊത്തം അഴിച്ചെടുത്ത് പിന്നെ പുറത്തേക്ക് മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് അവർ തിന്നും എന്ന സിസ്റ്റവും ഇതിലുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നത് രാവിലെ 12 മണി വരെ കൂട്ടിൽ നിന്ന് കൊടുക്കേണ്ട വെള്ളവും മറ്റ് സംഗതികളും കൊടുത്തതിന് ശേഷം വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇവരെ പുറത്തിറക്കണം എന്ന് തന്നെയാണ്. എന്നിട്ട് ഒരു 6 മണിയോട് കൂടിയിട്ട് തിരിച്ച് കൂടിൻ്റെ ഉള്ളിലേക്ക് തന്നെ കൊണ്ടുവരിക. ഇതാണ് സിസ്റ്റം നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നേരത്തെ ഉള്ള ഒരു സിസ്റ്റത്തിൽ പോരുന്നത് കൊണ്ട്
അത് പതിയെ പതിയെ മാറ്റിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതാണ് ഫുഡിൻ്റെ ഒരു അവസ്ഥയുള്ളൂ. ഇതാണ് നമ്മുടെ ഏറ്റവും ചെറിയവൻ. ഇവിടുത്തെ ഏറ്റവും പുന്നാര കുട്ടി എന്ന് പറയാം. ആൺകുട്ടിയാണ്. അപ്പോൾ ഇവന് 2 മാസമേ ആയിട്ടുള്ളൂ, അധികമായിട്ടില്ല. അപ്പോൾ ഇവന് എല്ലാ തള്ളകളുടെയും ഈ പുന്നാര കുട്ടിയാണ്. അപ്പോൾ ഇതൊക്കെ ഇവനെ എടുത്തിട്ടാണ് ഇയാൾ ഇങ്ങനെ കുസൃതി കാണിക്കുന്നത്. ഓനെ മാത്രം എടുക്കുക കേട്ടോ. നമ്മുടെ ഇവിടെ എപ്പോഴും എന്താണ് ഈ ഇവരെ കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ആടിലേക്ക് നോക്കാൻ നിൽക്കുന്ന വാസുവേട്ടൻ്റെ താമസ സ്ഥലം. ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ടാക്കി കൊടുത്താണ്. അപ്പം ഞാനിങ്ങനെ ബാക്കോട്ട് വന്നപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. പണ്ട് കാലത്തൊക്കെ ഉറവയിൽ നിന്നൊക്കെ വന്ന ഒരു ചെറിയൊരു കിണർതാ. അത് വല്ലാതെ തന്നെ സ്ട്രൈക്ക് ചെയ്തതാണ്. അപ്പോൾ ഞാനൊന്ന് വീഡിയോ പകർത്താം കേസ്. കണ്ടില്ല, ഉറവ ഇങ്ങനെയുള്ള മലേൻ്റെ മുകളിൽ നിന്ന് ഉറവകൾ ഇങ്ങനെ വരികയാണ്. വന്ന് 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 കുഴിയിൽ എത്തി നല്ലൊരു ജലസംഭരണിയൊക്കെ എടുക്കുന്നുണ്ട്. ചെറിയൊരു കിണർ, ഇങ്ങനെയാണ് കിണർ ഉണ്ടാക്കുക. അപ്പോൾ ഇതാണ് ഇവരെ കിണർ. കപ്പീത എന്തെങ്കിലും കൊള്ളാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നമ്മുടെ അമിത് ഖാൻ്റെയും ഫ്രണ്ട്സിൻ്റെയും ഫാമിനോട് യാത്ര പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങുകയാണ്. നല്ല മഴക്കാറൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ബൈ, സീ യു നെക്സ്റ്റ് വീഡിയോ. അല്ല ഗൈസ്, നല്ലൊരു അടിപൊളി നല്ല നാച്ചുറൽ ടച്ചുള്ളൊരു പ്ലേസ് തന്നെയാണ് ഗൈസ്. ഇവിടെ നല്ല ചെറിയൊരു പറമ്പിലൂടെ ചെറിയൊരു റോഡ്, നല്ല റിസോർട്ടൊക്കെ ആക്കാൻ പറ്റിയ സൈറ്റാണ് കേട്ടോ. നമ്മുടെ കാർ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ കയറി നമ്മൾ വീട്ടിലേക്ക് പോകാം. ഓക്കെ, ബൈ. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ വീഡിയോ ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. എന്നെയും നമ്മുടെ കുട്ടന്മാരെയും കുട്ടികളെയും ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യുകയും വേണം. ഓക്കെ, താങ്ക് യു.